ഹായ്, പുതിയ വീട്ടിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാൻ കേക്ക് ആണ്. ഇന്ന് നമ്മൾ ആദ്യം ചെയ്യുന്നത് രണ്ട് എഗ്ഗ് സെപ്പറേറ്റ് ആക്കി, യോക്കും വൈറ്റും. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യാം. ഷുഗർ പൗഡർ, മൈദ, മിൽക്ക്, വനില എസൻസ്, പിന്നെ 2 മുട്ട, യോക്ക് മിക്സ് ആക്കാം. ഇനി കുറച്ച് മിൽക്ക് ഉപയോഗിക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഓയിൽ ഉപയോഗിക്കാം. 1 ടീസ്പൂൺ ഓയിൽ ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. കുറച്ചായിട്ട് മൈദ ചേർക്കാം. ഒരു പിഞ്ച് സാൾട്ട് ഉപയോഗിക്കാം. നമുക്കിപ്പോൾ വൈറ്റ് ബീറ്റ് ചെയ്യാം. കുറച്ച് വനില എസൻസ് ആഡ് ചെയ്യാം. ഇതുപോലെ നമ്മൾ ബീറ്റ് ചെയ്യണം. ഇത് കുറച്ചായി എഗ്ഗ് യോക്കിൽ മിക്സ് ആക്കാം.